എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ ആദീസ് കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത് ഇഞ്ചിയും തേനും ചേർന്നുള്ള ചുമയ്ക്കും കഫത്തിനുമുള്ള നല്ലൊരു മരുന്നാണ്. ഞാനിത് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇഞ്ചി ഞാൻ അടിച്ച് ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ഇഞ്ചി എടുക്കാം. അതിന് ചാറ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ അടുപ്പിൽ ചട്ടിയിൽ ഒഴിക്കാനായിട്ട് പോവുകയാണ്. അടുപ്പ് കത്തിക്കട്ടെ. ഒരു ചെറിയ കട്ട് കാണും ഇഞ്ചിയിൽ, അത് നമ്മൾ തെളിച്ചൊടിച്ച് എടുക്കണം. ഇത് അത്ര വിളഞ്ഞ ഇഞ്ചിയല്ല, കുറച്ചുകൂടി വിളഞ്ഞ ഇഞ്ചിയാണെങ്കിൽ നല്ല എരിവ് നല്ല ഇതായിരിക്കും. നല്ല തിളച്ച് ഇത് കുറുകി വരണം. ഇനി അല്പം കൂടെ സമയമെടുക്കും. ഇനി ഒരു 2-3 മിനിറ്റ് കൂടി സമയമെടുക്കും. അതിനുശേഷം നമുക്ക് തണുത്തതിന് ശേഷം തേൻ ചേർത്ത് ഉപയോഗിക്കാം. ഇത് നല്ലൊരു മരുന്നാണ്. ആരും ഇത് ഒഴിവാക്കരുത്. ഇതുണ്ടാക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അല്പം കുറച്ച് കൊടുക്കുക. ഇതൊരു 5 തുള്ളിയൊക്കെ കഴിച്ചാൽ മതി. നല്ല ആശ്വാസം കിട്ടും. ഒരു സമയം ഒരു 5 തുള്ളിയൊക്കെ കഴിക്കുമ്പോൾ തന്നെ നല്ല തൊണ്ടയിൽ തന്നെ ഇറ്റിക്കണം. ഇത് തീ അണയ്ക്കാൻ തണുക്കട്ടെ. തണുക്കാൻ ഫാനിൻ്റെ ചുവട്ടിൽ വയ്ക്കാം. നമുക്ക് തേൻ ചേർക്കാം. നല്ലവണ്ണം ഇത് തണുത്ത് കഴിഞ്ഞ് നല്ല കുറുകി നല്ല തണുത്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് തേൻ ചേർക്കാം. നല്ല ഈ എരിവിനനുസരിച്ചുള്ള മധുരം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ കഴിക്കാനും നല്ല രസമായിരിക്കും. ഇത് മിക്സ് ചെയ്യണം. തേനൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇന്ന് തന്നെ അത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ ചുവയും കഫമൊക്കെ ഉള്ളവർ കഴിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. നിങ്ങളിത് മറുപടിയും കമൻറ്റും ഒക്കെ ചെയ്യണം. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. അതുകൊണ്ട് എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ചെറിയ കുപ്പിയിലാക്കി നമ്മൾ അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാം. ഒരു 4-5 ദിവസം വരെ ഇത് നമുക്ക് കുപ്പിയിൽ വെച്ച് പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഇത് പിന്നെ മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ തണുപ്പ് മാറിയതിന് ശേഷം കഴിക്കാം.